വാർത്തകൾ ആദ്യമേ അറിയാൻ മീഡിയ ഫ്ലിക്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കേരളത്തെ ആകെ ഞെട്ടിച്ച കോന്നിയിലെ 3 പെൺകുട്ടികളുടെ മരണത്തിന് 6 വർഷം തികഞ്ഞിരിക്കുകയാണ്. 2015 ജൂലൈ 9 കോന്നിയിലെ വീടുകളിൽ നിന്ന് സ്കൂളിലേക്ക് പോയ 3 പെൺകുട്ടികളെ കാണാതായത്. പിന്നീട് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തി. എന്നാൽ വീട് വിട്ടുപോയ 3 പെൺകുട്ടികൾ ഒന്നിച്ച് ജീവൻ ഒടുക്കിയ കേസിൽ ദുരൂഹത നീങ്ങാതെ 6 വർഷമായിരിക്കുകയാണ്. ആരെയും നടക്കുന്ന സംഭവങ്ങളാണ് കൃത്യം 6 വർഷം മുൻപ് കോന്നിയിൽ നടന്നത്. കോന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു ഉറ്റ കൂട്ടുകാരികളായിരുന്ന രാജി, ആതിര, ആര്യ എന്നിവർ. ജൂലൈ 9 മൂവരും സ്കൂളുകളിൽ പോകാൻ വീട്ടിൽ നിന്നിറങ്ങി. എന്നാൽ വൈകിട്ട് തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞും ഇവരെ കാണാതായതോടെയാണ് ഇവരെ കാണാനില്ലെന്ന് വീട്ടുകാർ അറിഞ്ഞത്. പോലീസ് തിരച്ചിൽ ആരംഭിച്ച് 4 ദിവസം ഇവരിൽ രാജി, ആതിര എന്നിവരെ ഒറ്റപ്പാലത്ത് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആര്യയെ 4 മീറ്റർ അപ്പുറത്ത് ഗുരുതര പരിക്കുകളോടെ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആര്യ മരിച്ചതോടെ കേസിൽ എല്ലാ തെളിവുകളും അവസാനിക്കുകയായിരുന്നു. 3 പേരും കൈകളിൽ തങ്ങളുടെ വിലാസം എഴുതി വച്ചിരുന്നു. അതാണ് ഇവർ കോന്നിയിൽ നിന്നും കാണാതായ പെൺകുട്ടികളാണ് എന്നതിലേക്ക് വഴിതെളിയിച്ചത്. ഇതിനാൽ ഇത് ആത്മഹത്യയാണെന്ന് പോലീസ് സംശയിച്ചു. രാജിയും ആര്യയും ആതിരയും 9 ക്ലാസ് മുതൽ ഒന്നിച്ചു പഠിച്ചവരാണ്. ട്യൂഷനും ക്ലാസ്സും എല്ലാം ഒന്നിച്ചായതോടെ വീട്ടുകാർ തമ്മിലും ആത്മബന്ധമായി. പഠിക്കാൻ മിടുമിടുക്കുകളായവർ എല്ലാ വിഷയങ്ങളിലും 1+ പത്താം ക്ലാസ് പാസ്സായത്. പിന്നീട് +1 ഒന്നിച്ചു ചേർന്നു. ഒരാൾ കമ്പ്യൂട്ടർ സയൻസും മറ്റു 2 പേർ സയൻസും. എങ്കിലും ആത്മബന്ധത്തിന് ഉടവുണ്ടായില്ല. വീട്ടിൽ നിന്നിറങ്ങി 3 ചേർന്ന് ബംഗളൂരുവിലേക്ക് പോയതാണെന്നാണ് പോലീസ് കണ്ടെത്തിയത്. കുട്ടികളിൽ ഒരാൾ മൊബൈൽ ഫോണും ടാബും ഉപയോഗിച്ചിരുന്നു. 3 ബംഗളൂരുവിലേക്ക് സ്വമേധയാ പോയതാണെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ജീവൻ ഒടുക്കാൻ എന്താണ് കാരണമെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ ബംഗളൂരുവിൽ എത്തിയത് കണ്ടെത്തിയത്. തുടർന്ന് ബംഗളൂരുവിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഇവർ കേരളത്തിലേക്ക് പുറപ്പെട്ടതായിട്ടാണ് പോലീസിന് വിവരം ലഭിച്ചത്. ബംഗളൂരു യാത്രയ്ക്ക് വേണ്ടിയുള്ള പണത്തിനായി ഇവർ വിറ്റ ടാബും അത് വാങ്ങിയ കടക്കാരനെയും കണ്ടെത്തിയെങ്കിലും കുട്ടികളെപ്പറ്റി വിവരം ലഭിച്ചില്ല. കാണാതായി 4 ദിവസം വെളുപ്പിനാണ് ഇവരെ പരിക്കേറ്റ നിലയിൽ ഒറ്റപ്പാലത്തെ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. ബംഗളൂരുവിൽ നിന്നും എത്തിയ ഐലൻഡ് എക്സ്പ്രസിൽ നിന്നും ചാടിയതാണെന്നായിരുന്നു പോലീസ് നിഗമനം. ഇവരുടെ ബാഗുകൾ പിന്നീട് ട്രെയിനിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. നോട്ടുബുക്കുകളും തുണികളും അങ്കമാലിയിൽ നിന്ന് മംഗലാപുരത്തേക്കുള്ള തീവണ്ടി ടിക്കറ്റും ബംഗളൂരുവിലെ ലാൽബാഗിൽ പോയതിന്റെ ടിക്കറ്റും പണയം വച്ചതിന്റെ രസീതുകളുമാണ് ബാഗിൽ ഉണ്ടായിരുന്നത്. 100 രൂപയിൽ താഴെ പണവും ഉണ്ടായിരുന്നു. ബാഹ്യ ഇടപെടലും ലൈംഗിക അതിക്രമങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിക്കാനായിരുന്നു പോലീസിന്റെ ശ്രമമെന്ന് വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ ആരോപിക്കുന്നു. അജ്ഞാതന്റെ പ്രേരണയിലാണ് ഇവർ ബംഗളൂരുവിലേക്ക് പോയതെന്നാണ് പെൺകുട്ടികളുടെ കുടുംബങ്ങൾ ആരോപിക്കുന്നത്. ആ അജ്ഞാതൻ ആരെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് ഇന്നും കഴിഞ്ഞിട്ടില്ല. ബംഗളൂരുവിലെത്തിയ ഇവർക്ക് ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിയാത്തതിനാലാണ് 3 നാട്ടിലേക്ക് മടങ്ങിയതെന്നും സംശയിക്കുന്നു. 3 കാണാതായതിനെ തുടർന്ന് പേരാമ്പ്ര സ്വദേശിയായ മനുവിനെ പോലീസ് പിടിച്ചിരുന്നു. ഫേസ്ബുക്ക് സുഹൃത്തായ ഇയാളുടെ മൊബൈലിൽ പെൺകുട്ടികളിൽ ഒരാളുടെ 3 എത്തി എന്ന വാട്സാപ്പ് സന്ദേശം കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യുന്നതെന്ന് പോലീസ് പറഞ്ഞെങ്കിലും ഇതിൽ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചില്ല. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലാത്തതിനെ തുടർന്ന് വീട്ടുകാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതേ തുടർന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചെങ്കിലും യാതൊരു പുരോഗതിയുമില്ല. എന്തിനാണ് പെൺകുട്ടികൾ വീടുപേക്ഷിച്ച് ബംഗളൂരുവിലേക്ക് പോയതെന്ന ചോദ്യം ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇന്നും അവശേഷിക്കുന്നു. ബംഗളൂരു യാത്രയ്ക്ക് പിന്നിലെ ദുരൂഹത കണ്ടെത്താതെ അന്വേഷണം അവസാനിപ്പിക്കാൻ പാടില്ലെന്ന നിലപാടിലാണ് പെൺകുട്ടികളുടെ കുടുംബങ്ങൾ. സത്യം ഒരുനാൾ പുറത്തു വരുമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി മീഡിയ ഫ്ലിക്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.